പ്രവാചക ശിഷ്യരിൽ ഒരാളായ ബനു സഫർ ഗോത്രത്തിൽപ്പെട്ട ബഷീർ ഒരു പടയങ്കി മോഷ്ടിച്ചു. അത് സമൂഹത്തിൽ ചർച്ചാ വിഷയമായപ്പോൾ അദ്ദേഹം അതൊരു ജൂതൻ്റെ വശം പണയം വെച്ചു. അപ്പോൾ ആളുകൾ അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ചിഴക്ക് ധരിച്ചു, അദ്ദേഹമാണ് ബഷീറാണ് മോഷ്ടിച്ചതെന്ന്. പക്ഷേ അന്വേഷണം അദ്ദേഹത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും കൂടിയാലോചിച്ചു. മുസ്ലിങ്ങളായ ചിലരും അതിൽ പങ്കുചേർന്നു. അങ്ങനെ അവർ ഈ പടയങ്കി മോഷ്ടിച്ചത് ജൂതനാണെന്ന് പ്രചരിപ്പിച്ചു. പ്രവാചകനോടും അങ്ങനെ തന്നെ പറഞ്ഞു. പ്രത്യക്ഷത്തിൽ അത് ആരും വിശ്വസിക്കുമായിരുന്നു. കാരണം പടയങ്കി ജൂതൻ്റെ വശമായിരുന്നുവല്ലോ. മാത്രമല്ല മുസ്ലിങ്ങൾ മോഷ്ടിക്കുകയില്ല എന്നൊരു പൊതുധാരണയും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകൻ ജൂതനെ കള്ളരായി പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിൽ 9 സൂക്തങ്ങൾ അവതീർണമാകുന്നത്. 4 അധ്യായത്തിലെ 105 മുതൽ 113 വരെയുള്ള 9 സൂക്തങ്ങൾ. അത് ആദ്യം തന്നെ പറയുന്നത് പ്രവാചകനോട്, ഈ ഗ്രന്ഥം നിനക്ക് നാം സത്യനിഷ്ഠമായി അവതരിപ്പിച്ചത് അള്ളാഹു കാണിച്ചു എന്നനുസരിച്ച് വിധിക്കാനാണ്. അതിനാൽ വഞ്ചകന്മാർക്ക് വേണ്ടി കൂട്ടി നിൽക്കരുത്, അവരെ സഹായിക്കുകയും ചെയ്യരുത്. ഇത്തരം ചിന്ത വന്നതുകൊണ്ട് അള്ളാഹുവോട് മാപ്പ് ചോദിക്കണം. അങ്ങനെ ആ കാര്യം വിശദീകരിക്കുന്ന 9 സൂക്തങ്ങളാണ് അവതീർണമായത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമസ്കാരത്തിൻ്റെ വിശദാംശങ്ങൾ പോലുമില്ലാത്ത, മറ്റ് ആരാധനാകർമ്മങ്ങളുടെ ഒന്നും വിശദീകരണമില്ലാത്ത വിശുദ്ധ ഖുർആനിൽ ഒരു ജൂതന് വേണ്ടിയാണ് 9 സൂക്തങ്ങൾ അവതീർണമായത്. നീതിക്ക് അത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നു അള്ളാഹു എന്നതാണ് ഇതിന് കാരണം. നീതി മിത്രങ്ങൾക്ക് മാത്രം പോരാ, ഏത് മനുഷ്യനും നീതി ലഭിക്കണം, ശത്രുക്കൾ പോലും നീതി ലഭിക്കണം. അതുകൊണ്ട് തന്നെ വേദഗ്രന്ഥം പറയുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട്, ഒരു ജനതയുള്ള ശത്രുത അവരുടെ അനീതി പ്രവർത്തിക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. നീതിക്ക് വേണ്ടിയുള്ള ഈ ആഹ്വാനം കൃത്യമായും കണിശമായും പാലിക്കാൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ്. പ്രവാചകൻ അതിൻ്റെ മഹിതമായ മാതൃകയായിരുന്നു. ആ മാതൃക പിൻപറ്റാൻ നമുക്കേവർക്കും സൗഭാഗ്യം ഉണ്ടാകുമാറാവട്ടെ. നിങ്ങൾക്ക് നന്ദി. ദൈവത്തിന് സ്തുതിക്കും.